ആണ് പണിമുടക്ക് പുരോഗമിക്കുന്നത്? എന്ത് രീതിയിലാണ്? ജനങ്ങൾക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? അനുജ, ഇന്ന് എല്ലാവരും KSRTC ബസ്സിനെ ആശ്രയിക്കാം എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് രാവിലെ തങ്ങളുടെ ജോലികൾക്കായും മറ്റാവശ്യങ്ങൾക്കായും ഒക്കെ തന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. പ്രധാനമായും ഒപ്പം തന്നെ സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറക്കുന്നതാണ് ഏറ്റവും കൂടുതൽ കാഴ്ച. അതായത് സ്വകാര്യ വാഹനങ്ങളെ, സ്വന്തം വാഹനങ്ങൾ നിരത്തിലിറക്കുക, ഒപ്പം തന്നെ KSRTC ബസ്സുകളെ ആശ്രയിക്കുക, ഒപ്പം മറ്റ് ഗതാഗത സംവിധാനങ്ങൾ, ഓട്ടോറിക്ഷ പോലെയുള്ള മറ്റ് ഗതാഗത സംവിധാനങ്ങൾ ഇവയൊക്കെ ആശ്രയിക്കുക എന്നതാണ് നിലവിൽ ജനങ്ങൾ കരുതിയിരിക്കുന്നത്. അപ്പോൾ KSRTC ബസ്സിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് പല ബസ് സ്റ്റോപ്പുകളിലും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും വിശ്രമ കേന്ദ്രങ്ങളിലും ഒക്കെ തന്നെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ കുറച്ച് ആളുകളോട് നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഇങ്ങനെ ഈ ബസ് സ്ട്രൈക്ക് ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്? ഇതിന് ബസ്സിന് വേണ്ടി കാത്തിരിക്കും? KSRTC ഉള്ളൂ എന്ന് അറിയാം. KSRTC വരില്ല, ഇവിടെ വരില്ല. ഇപ്പൊ പോയില്ലേ, നിക്കൂല, ഇവിടെ നിക്കില്ല. സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ നിർത്തി? ആ, നിർത്തില്ല, നിർത്തില്ല. ഓ, വേറെ ഇത് ഈ പ്രൈവറ്റ് ബസ്സില്ലേ, ഇപ്പൊ വരണില്ലേ, ആ ബസ് മാത്രം പോകണം. പ്രൈവറ്റ് ബസ്സുകൾ ഇല്ല, ഇതിപ്പൊ പോയില്ലേ ബസ്. അതല്ലേ, നമുക്ക് അറിയില്ല, അവർക്ക് മലയാളക്കാരെല്ലാം അറിയില്ല. ചേട്ടാ പുറത്തുനിന്നാണോ? ആ, പുറത്ത. അപ്പൊ ഇത് അറിയാതെയാണോ? നിങ്ങള് KSRTC ഇന്നലെ ഡിക്ലെയർ ചെയ്തിരുന്നു. KSRTC ഒരു ഒട്ടും തന്നെ ഇല്ലല്ലോ. KSRTC എന്ത് സർവീസ് നടത്തണ കേരളത്തില്? ഒരു സർവീസും ഇല്ല. ഉള്ള സർവീസ് നടത്താൻ പറ്റില്ല. പിന്നെയാണ് ഓൾട്ടർനേറ്റ് സർവീസ് എങ്ങനെ നടക്കും? ജനങ്ങൾ എപ്പോഴും ബുദ്ധിമുട്ടില്ലല്ലേ, പണ്ടും ഇന്നും എന്നും. ജനങ്ങൾക്ക് എവിടെ എന്ത് സൗകര്യമുള്ളേ? ഒരൊറ്റ ബസ് പോലും വരുന്നില്ല. നാപ്പത്തഞ്ച് മിനിറ്റ് ഒരു ബസ് വരുന്നില്ലല്ലോ. ഒരു കോട്ടയം ബസ് അല്ലേ പോയെ, നമുക്ക് പോകേണ്ടത് പിറവാണ്. പിറവത്തേക്കൊന്നും ബസ്സില്ല. കോട്ടയം ബസ് സാധാരണ ഷെഡ്യൂൾ അവർ പോണെയാണ്. അല്ലാണ്ട് ഓൾട്ടർനേറ്റ് അറേഞ്ച്മെന്റ് ഒന്നുമില്ല. ഇതൊന്നും ഗവൺമെന്റ് അധികാരികൾ അറിയുന്ന പോലുമില്ല. ഇങ്ങനെ സമരം ഉള്ളതും ഉണ്ടെങ്കിൽ തന്നെ ഓൾട്ടർനേറ്റ് അറേഞ്ച്മെന്റ് ചെയ്യണ അതൊന്നും അറിയുന്നില്ലല്ലോ. ബസ് സ്ട്രൈക്ക് ഭയങ്കരമായിട്ട് വലച്ചിട്ടുണ്ട്. 10% ചേട്ടാ, ഇതിവിടെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് സമയമായി. ഇവിടെ ജോലി ചെയ്യോ? ആ, എറണാകുളത്ത്. ഇല്ലില്ല, ഉത്സവമല്ല. ഹിൽ പാലസിനടക്ക് പോണം, തൃപ്പൂണിത്തറ. ആ, ചോറ്റാനിക്കരെ പിറവൻ ബസ് ഒക്കെ, അല്ലെങ്കിൽ പൂത്തോട്ട ബസ്. ഈ ഇതുപോലെയാണ് കാഴ്ച. അതായത് ഒരു KSRTC ബസ്സിലേക്ക് നിരവധി ആളുകൾ ഇടിച്ചു കയറുന്ന ഒരു കാഴ്ചയാണുള്ളത്. അതായത് KSRTC ബസ്സിനെ മാത്രമാണ് ഇന്ന് ആശ്രയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് കട്ടപ്പനയ്ക്ക് പോകുന്ന ബസ്സാണ്. അതായത് പിറവം, ഇലഞ്ഞി അത്തരത്തിലുള്ള മേഖലകളിലേക്ക്, പ്രത്യേകിച്ച് കുറച്ചുകൂടി ഉൾപ്രദേശങ്ങളിലേക്ക് പോകുന്ന ആളുകൾ, കോട്ടയം പ്രദേശ മേഖലകളിലേക്കൊന്നും അത്ര പ്രശ്നമില്ല. പക്ഷേ ഈ പിറവം മേഖലകളിലേക്ക്, അത്തരത്തിലുള്ള കുറച്ചുകൂടി ഉള്ളായിട്ടുള്ള പ്രദേശങ്ങളിലേക്ക് പോകുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള KSRTC ബസ്സുകൾ, ഇതിപ്പോൾ പൂത്താട്ടുകുളം ബസ്സാണ്, അങ്ങനെ അങ്ങോട്ട് പോകുന്ന ആളുകളെയാണ് ഇത് ഭയങ്കരമായിട്ട് വലയ്ക്കുന്നത്. അവർക്കാണ് ഏറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്. കാരണം ഈ മേഖലകളിലേക്ക് സാധാരണഗതിയിൽ പ്രൈവറ്റ് ബസ്സുകളെ തന്നെയാണ് ആളുകൾ ആശ്രയിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പലരും, നേരത്തെ ഒരാൾ പറഞ്ഞതുപോലെ, ഇന്ന് രാവിലെയാണ് ഈ ബസ് സ്ട്രൈക്കിന്റെ കാര്യം അറിയുന്നത്. അപ്പോൾ ജോലിക്ക് മറ്റ് ആവശ്യങ്ങൾക്കുമായിട്ട് പോകുന്ന ആളുകളെ ഇത് വലച്ചിട്ടുണ്ട്. മാത്രമല്ല പല സ്റ്റോപ്പുകളിലും ഈ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളൊക്കെ പല സ്റ്റോപ്പുകളിലും നിർത്തില്ല. അപ്പോൾ അവിടെ നിൽക്കുന്ന ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുതന്നെയാണ് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ. പല ആളുകളും ഇവിടെ നിൽക്കുന്ന അതിഥി തൊഴിലാളികളായിട്ടുള്ള ആളുകളൊക്കെ തന്നെയുണ്ട്. അവർക്കൊക്കെ ജോലികളുണ്ട്. ചില സമയങ്ങളിലൊക്കെ ഇത്തരം ആളുകൾക്ക് അവരുടേതായ സ്വകാര്യ വാഹനങ്ങൾ വരാറുണ്ട്. പക്ഷേ അല്ലെങ്കിൽ അവർ ആശ്രയിച്ചിരുന്നത് ഇത്തരം സ്വകാര്യ ബസ്സുകളെയാണ്. അതുകൊണ്ട് ആ സ്വകാര്യ ബസ്സുകൾ ഇല്ലാത്തൊരു പശ്ചാത്തലത്തിൽ അത് അവരെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കുറച്ച് പേരോടുകൂടി, കുറച്ച് ആളുകളോടുകൂടി നമുക്ക് അഭിപ്രായം ചോദിക്കാം. ചേട്ടാ, ഈ ബസ് സ്ട്രൈക്കാണെന്ന്
നമുക്കറിയില്ല എന്താണ്, നമ്മ പുതിയതാ. എവിടെ പോകാനാ? ഞാനിപ്പോ വടക്കോട്ട് പോകണേട്ടാ. ആ പശില്ലാതെ നിക്കണ. കെ എസ് ആർ ടി സി ബസ് നേരത്തെ ഉള്ള കൂത്താട്ടുകുളം ബസ്സിന് പോയില്ലേ? പോയില്ല, വിട്ടുപോയി, വണ്ടി വിട്ടുപോയി. ഇനി എത്ര നേരം ഇവിടെ നിൽക്കുന്നു? ഞാൻ അപ്പൊ 1 മണിക്കൂറിന് നിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ 1 മണിക്കൂർ, 3/4 മണിക്കൂർ, 1/2 മണിക്കൂറൊക്കെയാണ് നിരവധി ആളുകൾ ഇവിടെ ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുന്നത്. ഇത് ശരിക്കും യാത്രക്കാരെ വലിയ തോതിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം ഇവിടെ 10 മിനിറ്റ്, 5 മിനിറ്റൊക്കെ കൂടുമ്പോൾ വണ്ടിയുള്ള കൊച്ചി നഗരപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ സ്വകാര്യ ബസ്സുകൾ ആ ഒരു സമയക്രമത്തിലൊക്കെ ഇടവേളകളിലൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇപ്പോൾ 1/2 മണിക്കൂർ, 3/4 മണിക്കൂർ ഒക്കെ എടുത്തിട്ടാണ് ആളുകൾ ഒരു ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുന്നത്. അതും കെ എസ് ആർ ടി സിയുടെ വിവിധ സർവീസുകൾ, അതായത് സൂപ്പർ ഫാസ്റ്റ് സർവീസുകൾ, ലിമിറ്റഡ് സ്റ്റോപ്പ് സർവീസുകൾ ഒന്നും തന്നെ ഇത്തരം ചെറിയ ബസ് സ്റ്റോപ്പുകളിൽ ഒന്നും തന്നെ നിർത്തില്ല. ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് കടവന്ത്രയിലാണ്, കടവന്ത്ര ജംഗ്ഷനിലാണ്. പക്ഷേ ഇവിടെ പോലും പല ബസ്സുകളും നിർത്തുന്നില്ല. അതുകൊണ്ട് തന്നെ കെ എസ് ആർ ടി സി സർവീസുകൾ ഉണ്ടെങ്കിലും, അത് കൂടുതൽ സർവീസുകൾ ഉണ്ടെങ്കിലും അത് കാര്യക്ഷമമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിൽ എല്ലാ സ്റ്റോപ്പുകളിലും നിർത്തുന്ന പല സർവീസുകളും ഇല്ല എന്നത് തന്നെയാണ്. അതോടൊപ്പം തന്നെ പലരും ഇത് അറിഞ്ഞിട്ടില്ല. ഇത്തരത്തിൽ ബസ് സ്ട്രൈക്ക് ഉള്ള കാര്യം, ബസ് സമരം ഉള്ള കാര്യം പലരും അറിഞ്ഞിട്ടില്ല. അതും ഇവരെ വലിയ തോതിൽ വലയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കൊച്ചി നഗരത്തിലേക്ക് രാവിലെ തന്നെ ജോലിക്കും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് ആളുകൾ എത്തുന്നതാണ്, ഇവിടേക്ക് ആളുകൾ എത്തുന്നതാണ്, ഇവിടെ നിന്നും പല ആളുകൾക്കും പുറത്തേക്ക് പോകേണ്ടതാണ്. ഇതാണ് വലിയ തോതിൽ വലയ്ക്കുന്നത്. അതുപോലെ തന്നെ കെ എസ് ആർ ടി സി ബസ്സിലേക്ക് ആളുകൾ, ഒരു ബസ് വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ആളുകൾ, നിരവധി ആളുകൾ ഒരുമിച്ച് കയറുന്ന ഒരവസ്ഥ, തിങ്ങി ഞെരിഞ്ഞ് പോകേണ്ട ഒരു സ്ഥിതിവിശേഷം, അതൊക്കെ തന്നെയാണ് യാത്രക്കാരെ വരയ്ക്കുന്നത്. നഗരമായിട്ട് കൂടി മറ്റ് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതൊപ്പം തന്നെ വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ട്. അവർ ബസ്സിനെ തന്നെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ജനങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. അനുജ, ഇത് വ്യക്തമാണ് അശ്വതി. സംസ്ഥാനത്ത് സ്വകാര്യ ബസ് ഉടമകൾ പ്രഖ്യാപിച്ച പണിമുടക്ക്, സൂചനാ പണിമുടക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തലസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ദുരിതങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല പണിമുടക്കെങ്കിലും, കോഴിക്കോട്, കൊച്ചി അടക്കമുള്ള മറ്റ് സ്ഥലങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, യാത്രാ ദുരിതം സൃഷ്ടിച്ചിട്ടുണ്ടായി പണിമുടക്ക് എന്നാണ് മനസ്സിലാക്കുന്നത്. അധിക സർവീസുകൾ കെ എസ് ആർ ടി സി നടത്തിയിട്ടും ആളുകൾക്ക് തിങ്ങിപ്പോവേണ്ട ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ബസ് കയറുവാനായി നിരവധി ആളുകളാണ് കാത്തു നിൽക്കുന്നത്. ആ ഒരു സാഹചര്യമാണ് നിലവിലുള്ളതെന്നാണ് വിവരം. വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരം.